എവിടെന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കണം. ഇവിടെ നിന്ന് ഭ്രാന്തായി പോകും. അല്ലയോ ഇൻസ്റ്റഗ്രാം സുഹൃത്തുക്കളെ, ഈ ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മണി കാൺ ബൈ ഹാപ്പിനെസ്. പണത്തിന് സന്തോഷം തരാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു ഡയലോഗുണ്ട്, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന്. ഇന്ന് ലോകം മുന്നോട്ട് പോകുന്നത് തന്നെ പണത്തിന് പിറകെയാണ്. ജോലി ചെയ്യുന്നു, കച്ചവടം ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു, ഇതൊക്കെ പണത്തിന് വേണ്ടിയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, പണത്തിന് മാത്രമല്ല സന്തോഷം തരാൻ കഴിയുക, പക്ഷേ പണമുള്ളവന് സന്തോഷവുമുണ്ട്. ദ സൈക്കോളജി ഓഫ് മണി എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ പണത്തെപ്പറ്റി ജനങ്ങൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടാണ്. അവർക്ക് സന്തോഷകരമായ താല്പര്യമുള്ള മേഖല തിരഞ്ഞെടുത്ത് മാനസിക പിരിമുറുക്കവും വിഭ്രാന്തിയുമില്ലാതെ സമ്പാദിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ. വരവിനനുസരിച്ച് ചിലവ് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക വിദ്യാഭ്യാസം നമുക്ക് അനിവാര്യമാണ്. കൂടുതൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് വീഡിയോകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക. താങ്ക് യു.